ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമ്മള് ഗോൾഗച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ വായോ. എല്ലാ പേസ്റ്റും ഇതിലിട്ടുണ്ട്. ഞാൻ കളക്കാം. നമുക്ക് ചൂടുവെള്ളം വെച്ചെടുക്കാം. വൈറ്റ് കളറായിരിക്കണ്ട നിങ്ങള് മതി. നമ്മുടെ കയ്യില് ഇത്രയ്ക്ക് ഗമ്മുണ്ടെങ്കിൽ നമുക്ക് ഇതിക്ക് ഇത് തുറന്നിട്ട് വയ്ക്കാം. അമ്മത്തി കിട്ടണില്ല. ഇതിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. വൈറ്റ് കളറായി ഗം ഒഴിച്ചു. ഞാൻ ചോദിച്ചില്ല കളറാവുന്നതാണ്. കളർ വന്നാൽ ഇത് ഗമ്മാണ്. അപ്പൊ നമുക്ക് ഇനി കളർ ഒഴിച്ചു കൊടുക്കാം. എനിക്ക് ഈ പിങ്ക് കളർ മതി. എല്ലാ പിങ്കും ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ബോർഡറിൽ തുണി വെച്ചു കൊടുക്കാം. മതി. നമുക്ക് ഇളക്കി കൊടുക്കാം. സ്റ്റോപ്പാണ് ശരിയാവോന്ന് അറിയില്ല. ആവോന്നറിയില്ല കേട്ടോ. അവറായിണ്ടാവും തോന്നുന്നുണ്ട് എനിക്ക്. പ്രശ്നം ഒന്നുകൂടി നമുക്ക് തയ്ച്ചു കൊടുക്കാം. മതി. അപ്പൊ ഇളക്കിയിട്ട് നമുക്കിനി ഇതെങ്ങനെ ആക്കി വെക്കാം. കണ്ടോ സ്ലൈം ഇഷ്ടമായത്. നല്ല കളിക്കാൻ നല്ല സുഖമുണ്ട്. കണ്ടോ. ടോമച്ചാടിയുടെ പോലെ ഉണ്ട്. ഇപ്പൊ ഇങ്ങനെ മൂക്കൊക്കെ ഇങ്ങനെയാണ് ടോമച്ചാടി അല്ല മറ്റേത് ടോമന്റെ ചേട്ടൻ. ഹായ് പപ്പി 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 പപ്പി. പോയി ഫ്രണ്ട്സ്. അത് ഞാൻ ബബിൾ ഉണ്ടാക്കിയതല്ല. ഇങ്ങനെ നോക്കി അത് ബബിളായി വരുമ്പോ ഞാൻ കാട്ടിരട്ടു. എല്ലാരും ഈ ടൈം ഉണ്ടാക്കി നോക്കണം കേട്ടോ. കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. താങ്ക് യു. ബൈ ബൈ.